മാധവിക്കുട്ടി. ഹോ, എന്തൊരു പേരാണ്! മിന്നലിലും വേഗത്തിലാണല്ലോ ആ പേര് കേൾക്കുമ്പോൾ മലയാളി മനസ്സിലേക്ക് ആ പൂവിന്റെ സുഗന്ധം എത്തുന്നത്. നീർമാതളം പൂത്തമണം. അമ്മ സുന്ദരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല, അത്രയും സുന്ദരി തന്നെയാണ്. ഏത് ആംഗിളിൽ ക്യാമറ വെച്ചാലും അവരെ ആ സൗന്ദര്യം ഇതന്നെ. പണ്ട് പ്രേംനസീറാണ് മലയാളത്തിൽ ഏറ്റവും വലിയ സുന്ദരി എന്ന് പറയും. അത് മലയാളത്തിൽ ഒരു നടിമാരും അമ്മയുടെ സുന്ദരിത്വം വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല, അത്ര ഭംഗിയുള്ള തന്നെ. അവരെ സുന്ദരി എന്നുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അങ്ങനെ സ്നേഹം കൊടുക്കാൻ പറ്റുന്ന ഒരാൾ ഈ ലോകത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. എന്തും അത് അവർ സ്നേഹം വാരിക്കൊടുക്കുന്നൊരു ആളായിരുന്നു. സ്നേഹത്തിൻ്റെ ഈ ലോകത്ത് സ്നേഹം തേടി അലയുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ വൈരുദ്ധ്യങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും ലോകമാണ് മാധവിക്കുട്ടി മലയാളത്തിനും സാഹിത്യ ലോകത്തിനുമായി സമർപ്പിച്ചത്. സ്ത്രീ മനസ്സിൻ്റെ സങ്കീർണതകളിലേക്കും നിസ്സഹായതയിലേക്കും ഇറങ്ങിച്ചെന്ന ആമി മനസ്സിൻ്റെ വികാരം അതിൻ്റെ തീക്ഷ്ണത കളയാതെ തൻ്റെ തൂലികയിലൂടെ അനുവാചകരിലേക്ക് പകരുകയും ചെയ്തു. മുഖം മോശമായതിന് കണ്ണാടി തല്ലിയുടയ്ക്കുന്നത് പോലെ ഈ ലോകം വിമർശനത്തിൻ്റെയും വിവാദത്തിൻ്റെയും കണ്ണിലൂടെ ആമിയെയും ആമിയുടെ പുസ്തകങ്ങളെയും കണ്ടു. വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ മതം മാറ്റമായിരുന്നു കൂടുതൽ വിവാദം വന്നിട്ടുള്ളത്. ആ മതം മാറ്റം വളരെ സിമ്പിളായി കണ്ടൊരാളാണ്. ഒരു ബുർക്ക ഇട്ടാലും മുസ്ലിമായെന്നും ഒരു നേരിയതെടുത്താൽ ഹിന്ദു ആയെന്നും ഒരു ചട്ടയും മുണ്ടിട്ട് കഴിഞ്ഞാൽ ക്രിസ്ത്യനായി, ഇതിൽ കൂടുതൽ അവർ മതം കണ്ടിട്ടില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. മതം വളരെ മതമല്ല അവർക്ക്, അവർക്ക് സ്നേഹമായിരുന്നു അവരുടെ മതം. കവയിത്രി ബാലാമണിയമ്മയുടെയും വി എം നായരുടെയും മകളായി 1932 മാർച്ച് 31 പുന്നയൂർ കുളത്ത് നാലപ്പാട്ട് തറവാട്ടിലായിരുന്നു കമലാ സുരയ്യയുടെ ജനനം. അവിടെ തുടങ്ങിയ ജീവിതം അക്ഷരങ്ങളായി. നാലപ്പാട് തറവാടിൻ്റെ ഉമ്മറത്തിരുന്ന് തന്നെ മലയാളി അത് വായിച്ചു. ആമി ഓടി നടന്ന നാലപ്പാട് തറവാട് ഇന്ന് വെറും ഓർമ്മയാണ്. എന്നാൽ നാഗത്തറയും കരിവിളക്കും ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പിന്നെ ആ നീർമാതളവും. ഇത് ഇലകളാണ്, പുതുമഴയുടെ സുഗന്ധത്തിനായി കാത്തിരിക്കുകയാണ്. ഇലകൾ പൊഴിഞ്ഞ് പൂക്കൾ മാത്രമാകാം, പിന്നെ മരം നിറയെ ചേർത്ത് പിടിച്ചാൽ മാത്രം സുഗന്ധമുള്ള പൂവ്. ആമിയുടെ പ്രണയം പോലെ. വായിച്ചു തീർന്ന പുസ്തകത്താളുകളിലൂടെ അറിഞ്ഞ് അനുഭവിച്ച നീർമാതല ചുവടും നാഗത്തറയും കുളവും കാണണമെന്ന സ്വപ്നവും പേറി ആളുകൾ എത്തുന്നതും കാത്തു നിൽക്കുകയാണ് ഈ സ്മാരകം. അവസാനമായി പുന്നയൂർ കുളത്തെത്തിയ മാധവിക്കുട്ടി ഇങ്ങനെ പറഞ്ഞു: മനുഷ്യനായി ഇനിയൊരു മടങ്ങി വരവില്ല, ഒരു ഒരു പൊന്മാനെ പോലെ തിരിച്ചെത്തു. ഞാൻ ചിലപ്പോഴും എൻ്റെ ഉമ്മറത്തിരുന്നിട്ട് നീർമാതളം നോക്കുമ്പോഴും അവിടെ ഇങ്ങനെ ഈ പറഞ്ഞ കിളികളൊക്കെ വന്നിരിക്കുന്നത് കാണാം, എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. അപ്പം ഞാൻ ഒരു അമ്മയുടെ പ്രാണനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അത് യാഥാർത്ഥ്യം തന്നെയാണ്, നമ്മൾ വെറുതെ പറയുന്നതല്ല. സുഖുവേട്ടൻ്റെ വാക്കുകൾ പോലെ ആമി ആ നീർമാതളത്തിൻ്റെ ചില്ലകളിലിരുന്ന് നമ്മളെ കാണുന്നു, അറിയുന്നു.